ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ വേണ്ടിയ പലർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യം നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്ത് വിളിച്ചിരിപ്പുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഇപ്പോഴത്തെ എമർജൻസി നമ്പർ എന്ന് പറഞ്ഞാൽ 112 ആണ്. അതിൻ്റെ ഒരു കേരള പോലീസിൻ്റെ പുതിയ നമ്പറാണ്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്കായിട്ട് ഇടാം. കേരള പോലീസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അത് നമ്മുടെ ഫോൺ ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിന്നാൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ കൂടി, ഡിസ്പ്ലേ ഇല്ലെങ്കിൽ കൂടി, നമുക്ക് ഫോണിൻ്റെ സിം ഇല്ലെങ്കിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു എമർജൻസി ഇതാണ്. നമ്മളുടെ പവർ ബട്ടണിൽ നമ്മൾ 3 വട്ടം 1 2 3 ഞെക്കിക്കഴിഞ്ഞാൽ കണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൊക്കേഷൻ ഉൾപ്പെടെ ഫെച്ച് ചെയ്ത് അവർക്ക് കോള് പോകുന്നതാണ്. എന്നാലും നമ്മൾ ഏത് സിറ്റുവേഷനിൽ നിൽക്കുകയാണെങ്കിൽ അവിടുത്തുള്ള കൺട്രോൾ റൂമിലേക്ക് കോള് കോൺടാക്റ്റ് ആകുകയും അതിൽ നിന്ന് നമ്മുടെ ലൊക്കേഷൻ സഹിതമാണ് അവർക്ക് പോകുന്നത്. ആ ലൊക്കേഷൻ എവിടെയാണോ അവിടേക്ക് അവർ പോലീസുകാർ എത്തി നമുക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുന്നതാണ് ഈ ഒരു ഫെസിലിറ്റി. ഇത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക, മാക്സിമം ഷെയർ ചെയ്യുക. ബി സേഫ്. ഓൾ ദി ബെസ്റ്റ്.